ഇന്നത്തെ റെസിപ്പി പഴം വെച്ചിട്ട് സിമ്പിളായിട്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു 4 മണി പലഹാരത്തിൻ്റെയാണ്. അപ്പോൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടൈപ്പ് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ കുറച്ച് ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറായിട്ട് വന്നാൽ ഇനി പാനിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേന്ത്രപ്പഴമാണ്. അപ്പോൾ അത്യാവശ്യം പഴുത്തിട്ടുള്ള 2 നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരുപാട് പഴുപ്പ് കൂടിയിട്ടുള്ള പഴമാണെങ്കിൽ എപ്പോഴെപ്പോഴും ഇങ്ങനെയായിട്ട് ഇളക്കി കൊടുക്കരുത്. അങ്ങനെയാകുമ്പോൾ ചിലപ്പോൾ ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പഴമൊക്കെ ഏകദേശം നന്നായിട്ട് വെന്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് അതൊന്ന് മെൽറ്റാവുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഞാനെടുത്ത പഴം കുറച്ചൊന്ന് പഴുപ്പ് കൂടിയിട്ടുള്ള പഴമാണ് കേട്ടോ. അതാണ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ അത് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പഴം നന്നായിട്ട് കളറൊക്കെ മാറി നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു സ്നാക്കിലേക്ക് 2 ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1.5 കപ്പും പാൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് വെള്ളം എടുക്കരുത്. പകുതി പാലും പകുതി വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് പാലുണ്ടെങ്കിൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് മൈദയും പിന്നെ പാകത്തിന് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ടൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാരയും നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഏലക്ക പൊടിയും അതുപോലെ തന്നെ ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ 2 ബാറ്ററും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ അപ്പം റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് താഴ്ഭാഗത്ത് കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ആദ്യം മൈദയുടെ ബാറ്റർ 1.5 തവി ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊരു കട്ടിക്ക് വേണം കേട്ടോ ഈ ഒരു ബാറ്റർ. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു 1 മിനിറ്റ് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അത് ഏകദേശം ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് ഇനി ഇതിൻ്റെ മുകളിലേക്ക് മുട്ടയുടെ കൂട്ട് ഒരു 1.5 തവി ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ വാട്ടിയെടുത്തിട്ടുള്ള പഴം കൂടെ മുകളിലായിട്ട് വിതറി കൊടുക്കാം. ഇനി ഇതും അടച്ച് വെച്ച് ഒരു 1 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് മുകളിലേക്കായിട്ട് മൈദയുടെ ബാറ്റർ, അതിന് മുകളിൽ മുട്ടയുടെ ബാറ്റർ, അതിന് മുകളിൽ കുറച്ച് പഴം, ഈ ഒരു രീതിയിൽ ലെയറായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. മാവ് തീരുന്ന വരെ സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഓരോ ലെയറും സെറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് മുട്ടയുടെ ബാറ്റർ ഒന്ന് സെറ്റായിട്ട് വരുന്ന സമയത്ത് അതിന് മുകളിലേക്കായിട്ട് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി വൃത്തിക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ മുട്ടയുടെ ബാറ്റർ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ടൈം എടുക്കും. മൈദയുടെ ബാറ്ററിനേക്കാളും കുറച്ചൊരു ടൈം എടുക്കും. അപ്പോൾ എല്ലാ ബാറ്ററും ആക്കി കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിട്ട് മുട്ടയുടെ ബാറ്റർ വരുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ കാണാനൊന്നും കൂടെ ഭംഗിയുണ്ടാവും. ഇനി ലാസ്റ്റ് ലെയറാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം 1/2 ടീസ്പൂൺ നെയ്യ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്കായിട്ട് മുട്ടയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ ബാറ്റർ എല്ലാ ഭാഗത്തേക്കൊന്ന് ഇതുപോലെ ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം മുകളിലേക്കായിട്ട് പഴം വാട്ടിയെടുത്തിട്ടുള്ള പഴം വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. പിന്നെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കൂടെ മുകളിലേക്കായിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. കൂടുതൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഉള്ളിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ചെയ്ത് കൊടുത്തിട്ടില്ല. മുകളിൽ മാത്രമാണ് നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. നട്ട്സ് ഇടയ്ക്ക് കടിക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. മുകൾ ഭാഗം ഒന്ന് സെറ്റായിട്ട് കിട്ടിയാൽ മതിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നോൺ സ്റ്റിക്കിൻ്റെ അടി കട്ടിയുള്ള പാനായത് കാരണം അടി പിടിച്ചിട്ടൊന്നുമില്ല. ഞാനിന്ന് മുകൾ ഭാഗം ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു നെയ്യ് സ്പ്രെഡ് ആക്കിയിട്ടുള്ള ഒരു പാനിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നിർബന്ധമൊന്നുമില്ല, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തു എന്ന് മാത്രം.
അപ്പോൾ 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുത്തിട്ട് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ. ചൂടാറിയതിന് ശേഷം ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ കുക്കറിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് അടി കരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ കുക്കറിൻ്റെ താഴ്ഭാഗത്ത് പഴയ നോൺ സ്റ്റിക്കിൻ്റെ പാനോ അല്ലെങ്കിൽ പഴയ അലൂമിനിയത്തിൻ്റെ എന്തെങ്കിലും അടപ്പുണ്ടെങ്കിൽ അതോ വെച്ച് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ് പഴം വെച്ചിട്ടുള്ള നെയ്യട. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടാവുകയും ചെയ്യും. നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നല്ല അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ടേക്ക് കെയർ. ബൈ. താങ്ക് യു.